ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെയും പോലെ ഞാൻ ഇന്ന് പുതിയൊരു വിഭവമായിട്ട് വന്നിരിക്കുകയാണ്. ചിക്കൻ അട അല്ലെങ്കിൽ കോഴി അട എന്ന് പറയുന്നൊരു പലഹാരമാണ്. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എന്തൊക്കെയാണ് ചിക്കൻ അട ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് കാണാം. അതിനുവേണ്ടി നമുക്ക് മസാലകൾ ഫസ്റ്റ് നോക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയും ആവശ്യമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 2 സവാള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് വേണം. 1 തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെക്കണം. അതേപോലെ 2 പച്ചമുളക് അരിഞ്ഞു വെച്ചത് വേണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ക്യാരറ്റും ക്യാബേജും ആണ്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് വേണം. പിന്നെ 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കറി ലീവ്സും കൊറിയാൻഡർ ലീവ്സും ആവശ്യമാണ്. കൊറിയാൻഡർ ലീവ്സ് ഇഷ്ടമില്ല എന്നുള്ളവർക്കാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു 250 ഗ്രാം ബോൺലെസ് ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെങ്കിൽ ചിക്കൻ ഒരു കളറൊക്കെ കിട്ടും. പക്ഷേ ഞാൻ മസാലകൾ ഓൾറെഡി ചേർക്കുന്നുണ്ട്, മസാലകളെല്ലാം, അതുകൊണ്ട് ചിക്കനിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. എന്നിട്ട് നമുക്ക് കുക്കറിൽ 2 വിസിലടുപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ചതച്ചെടുക്കണം. മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് നമുക്ക് വേഗം വിസിലടുപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒന്നെങ്കിൽ നമുക്കിത് നേരിട്ട് ചതച്ചെടുക്കാവുന്നതാണ്, അതല്ലെങ്കിൽ ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ വല്ലാതെ പേസ്റ്റായി പോവാതെ നമുക്ക് ചതഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ചിക്കൻ അടയിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് സവാളയുടെ കളറെല്ലാം മാറി ഒരു പിങ്ക് കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്നൊരു പൊടിക്കൈയാണ് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനും കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്, സവാള നന്നായിട്ടൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റമദാനൊക്കെ ആണല്ലോ, അപ്പോൾ നോമ്പ് തുറക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. ഇപ്പോൾ സവാള കളറെല്ലാം മാറി നല്ല പിങ്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചക്കുത്തൊക്കെ പോകുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് പച്ചമണെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചുള്ള ക്യാരറ്റും ക്യാബേജും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ക്യാരറ്റും ക്യാബേജും ഹാഫ് കുക്കാവുന്ന സമയത്ത് നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ചു വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയും ക്യാരറ്റും ക്യാബേജും നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതേപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ബ്ലെൻഡറിലല്ല ചതച്ചെടുത്തത്, അല്ലാതെ ചതച്ചെടുത്തതാണ്. ഇനി നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ചിക്കനും മസാലയുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാലയും 3/4 ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മസാലകളെല്ലാം നന്നായിട്ട് റൈപ്പ് ആവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളുടെ പൊടികളെല്ലാം നന്നായിട്ട് റൈപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറി ലീവ്സും മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ മസാല തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ അടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് അട ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണാം. അട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു വലിയ ബൗളിൽ 3/4 കപ്പ് മൈദയും ഒരു ചെറിയ ബൗളിൽ 1 ബൗൾ അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ വേണം. അട ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാനൊരു 3/4 കപ്പ് മൈദയും 2.5 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാവിൻ്റെ പരുവത്തിലായിരിക്കണം നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. ഇപ്പം ഞാൻ നന്നായിട്ട് കുഴച്ച് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ആ പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഉരുളകളെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കനത്തിൽ വേണം നമുക്ക് ഇത് പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് തിന്നായി പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഫില്ലിങ്സ് നിറച്ചിട്ട് അത് മടക്കി വെക്കുമ്പോൾ അത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫില്ലിങ്സ് വെച്ചിട്ട് ഇതിനെ ഒരു അട രീതിയിലാക്കി കൊടുക്കാൻ പോവാണ്. നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. സൈഡിൽ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാക്കാം. ഞാനിപ്പോൾ എനിക്കറിയാവുന്ന ഡിസൈൻസ് കൊടുത്തിട്ട് ഞാൻ അട ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതേപോലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. നടുവിൽ ഒരുപാട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കരുത്, അപ്പോൾ നമ്മുടെ അട പൊട്ടിപ്പോവും. അതുകൊണ്ട് കുറച്ച് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡ് നന്നായിട്ട് ലോക്ക് ചെയ്തിട്ട് ഇതേപോലെ മടക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഏത് ഡിസൈൻ വേണമെങ്കിലും കൊടുക്കാം. നമ്മളുടെ അതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് ലോക്കായിട്ടുണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എണ്ണയിലോട്ട് ഇടുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സ് പുറത്ത് വരാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഡിസൈൻസ് കൊടുക്കുന്നത്. നമ്മളുടെ അടയ്ക്ക് ഒരു ഭംഗി കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിക്കൻ അട ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവട. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയും പഞ്ചസാരയും കൂട്ടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2-3 അട ഞാൻ ഇത് വെച്ചിട്ടാണ് ഫിൽ ചെയ്തെടുക്കുന്നത്. സാധാരണ പൂവട നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. ഞാനിപ്പോൾ ഇത് ഓയിലിട്ട് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇപ്പം നമ്മളുടെ 2 ടൈപ്പ് അടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി നേരത്തെ വെച്ച ഓയിൽ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരെണ്ണം വെച്ചിട്ടോ അല്ലെങ്കിൽ 2 എണ്ണം വെച്ചിട്ടോ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കോഴിയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ നോമ്പ് തുറക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു വിഭവമായിട്ട് വീണ്ടും കാണുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്.